നമസ്കാരം പ്ലസിലേക്ക് സ്വാഗതം. ഉക്രൈൻ റഷ്യ സംഘർഷം വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ പോവുകയാണ്. ഉക്രൈന്റെ ഹൃദയം റഷ്യ പറിച്ചെടുത്തു എന്ന തരത്തിലുള്ള തലക്കെട്ടുകളാണ് ഇപ്പോൾ പല മാധ്യമങ്ങളിലും നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. മരിയോപോൾ ഏകദേശം കീഴടക്കിയ ഒരു സാഹചര്യവുമാണ്. ഈ ഘട്ടത്തിൽ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഏവരും ശ്രദ്ധിക്കുന്ന ഒരു വാർത്ത. അതായത് റഷ്യക്കെതിരെയുള്ള ഉക്രൈന്റെ യുദ്ധത്തിൽ ചേർന്നുകൊണ്ട് പാകിസ്ഥാനും അണിനിരന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് റഷ്യക്കെതിരെ പോരാടാൻ തന്നെയാണ് പാകിസ്ഥാൻ തീരുമാനിച്ചത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. അതിന്റെ ഭാഗമായി ഉക്രൈൻ സൈന്യത്തിന് പാകിസ്ഥാൻ ശതകോടീശ്വരൻ മുഹമ്മദ് സഹൂർ യുദ്ധവിമാനങ്ങൾ വാങ്ങി നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. റഷ്യക്കെതിരായിട്ടുള്ള ഈ യുദ്ധത്തിൽ തന്റെ ഭർത്താവും അതുപോലെ തന്നെ സമ്പന്നരായിട്ടുള്ള നിരവധി പാക് സുഹൃത്തുക്കളും ഉക്രൈനെ സഹായിക്കാൻ സജ്ജമായി നിൽക്കുകയാണെന്നാണ് ഇപ്പോൾ യുദ്ധവിമാനം വാങ്ങി നൽകിയ സഹൂറിന്റെ ഭാര്യയും ഉക്രൈനിയൻ ഗായികയുമായിട്ടുള്ള കമാലിയ സഹൂർ പറഞ്ഞതായി ഉക്രൈനിലെ തന്നെ മറ്റൊരു മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായിരുന്നാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രധാന വാർത്തയായി ഇപ്പോൾ ഇത് പ്രചരിക്കുന്നുണ്ട്. ഉക്രൈനിലെ വ്യോമസേനയ്ക്കായി 2 ജെറ്റ് വിമാനങ്ങളാണ് തന്റെ ഭർത്താവ് വാങ്ങി നൽകിയതെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇക്കാര്യം പുറത്തു പറയാൻ ഭർത്താവ് സമ്മതിച്ചുവെന്നും ഇതുവരെ ഈ വിവരം മറച്ചുവെക്കുകയായിരുന്നുവെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവർ പറയുന്ന കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ വിമാനം ഉക്രൈൻ കൈവശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉക്രൈന് വാങ്ങി നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ റഷ്യക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ ഇക്കാലയളവിൽ സഹായിച്ചത് മുഴുവൻ ഇതുപോലെ നിരവധി പേർ നടത്തിയ സഹകരണവും അതുപോലെ തന്നെ അവർ വാങ്ങി നൽകിയിട്ടുള്ള ആയുധവും തന്നെയാണെന്ന് പലരും റഷ്യ പലതവണ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉക്രൈനിലെ തന്നെ പത്രമായിട്ടുള്ള കീവ് പോസ്റ്റിന്റെ മുൻ ഉടമയായിരുന്നു സഹൂർ എന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായിരുന്നാലും ഈ യുദ്ധത്തിനിടെ ഉക്രൈനിയൻ പൗരന്മാരെ വളരെ സുരക്ഷിതമായി ഒഴിപ്പിക്കാനായി സഹൂറിന്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടന്നതായും വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ശതകോടീശ്വരൻ യുദ്ധത്തിൽ അല്ലെങ്കിൽ യുദ്ധമുഖത്ത് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതും ഇതുമായി കൂട്ടി വായിക്കുമ്പോൾ ഏകദേശം കാര്യങ്ങൾ ശരിയാണ് എന്ന മട്ടിലേക്കാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. ബ്രിട്ടനിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമായി നിരവധി അഭയാർത്ഥികളെ എത്തിക്കാനായി ഫണ്ട് സ്വരൂപിക്കാൻ സുഹൂർ ശ്രമിച്ചതായും വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സുഹൂറും അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കളും ചേർന്ന് തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ മാർച്ച് മാസത്തിൽ അറബ് ന്യൂസ് നടത്തിയ അഭിമുഖത്തിലൂടെ റഷ്യൻ ആക്രമണത്തിനെതിരെ ശക്തമായി പോരാടണമെന്നും ഉക്രൈനെ പിന്തുണയ്ക്കാനായി തന്നോടൊപ്പം നിൽക്കാനും സുഹൂർ ലോകത്തോട് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു, ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്തരം വാർത്താ ക്ലിപ്പുകളൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിലൊക്കെ തന്നെ ശക്തമായ കടന്നുകയറ്റം നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഉക്രൈൻ സൈനികർ റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങിയെന്ന വാർത്തകൾ പുറത്തു വരുന്നെങ്കിലും ഇതിൽ കൃത്യമായ ഒരു പ്രതികരണം നടത്താനായി ഉക്രൈൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ വാർത്തയും കൂടി പുറത്തു വന്ന സ്ഥിതിക്ക് റഷ്യയ്ക്ക് മേൽ കടുത്ത പ്രതിരോധം മറ്റ് രാജ്യങ്ങൾ ഏർപ്പെടുന്നതായിട്ടുള്ള വിവരം ലഭിക്കുകയാണ്. മലയാളി വാർത്ത പ്ലസ്, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. മലയാളി വാർത്ത പ്ലസ്, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.